Hello dears, in the previous lectures we discussed three basic logical operators which are conjunction, disjunction and negation. Today we are going to discuss another logical operator, implication. We can discuss about implication. Implication is another logical operation or logical connective. Now what is implication? Suppose we have two propositions P and Q. Okay. We can combine these two propositions to form a new statement of the form if P then Q. That is, if we have two propositions, then we can combine these two propositions of the form if P then Q. Such a statement is called implication. And it is denoted by this symbol. Sometimes it is called P implies Q. Okay. So, this implication is also called a conditional statement because this statement involves a condition. Because here we have if P then Q. If P then only Q. Okay. So, that condition involves here. So, this implication is also called a conditional statement. Okay. In this P implies Q, P is called hypothesis. This P is called hypothesis or premise. And Q is called conclusion. So P is called hypothesis and Q is conclusion. For example, let P be the proposition, triangle ABC is equilateral. And Q be the proposition, triangle ABC is isosceles. Okay. From these two propositions, we can form the statements P implies Q and Q implies P. Okay. So here, what is P implies Q? Here we know P is the proposition triangle ABC is equilateral and Q is the proposition triangle ABC is isosceles. So we can combine this if P then Q. So here we have if P then Q means if triangle ABC is equilateral, then triangle ABC is isosceles. That is, if triangle ABC is equilateral, then it is isosceles. Clear? And what is Q implies P? If triangle ABC is isosceles, then it is equilateral. That is, Q implies P. Okay. So, we can define more examples like this. If we have the propositions P, 2 plus 3 equal to 5 and Q is 2 plus 5 equal to 9. Okay. So, here what is P implies Q? That is, P implies Q means 2 plus 3 equal to 5. That is, if 2 plus 3 equal to 5, then 2 plus 5 equal to 9. And Q implies P means if 2 plus 5 equal to 9, then 2 plus 3 equal to 5. Okay. Now, implications occur in a variety of ways. That is, one layer of rubatri namukku implications in express cheyanbattu. Okay. The most common occurrences of the implications are the following. Consider the implication if P then Q. As an example, we can do this. P implies Q. We already taken this as example. If P is the proposition, triangle ABC is equilateral and Q is triangle ABC is isosceles. Then if P then Q means P implies Q, that is, if the triangle ABC is equilateral, then it is isosceles. Okay. இதே போல തന്നെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ യൂസ് ചെയ്യാം. If P, Q. If P, Q. That means if triangle ABC is equilateral, it is isosceles. ഇതാണ് മീൻ ചെയ്യുന്നത്. If P, Q means if triangle ABC is equilateral, that is isosceles. Okay. P implies Q. That is, if triangle ABC is equilateral implies, that is isosceles. Okay. P only if Q. P only if Q. Okay. That is, triangle ABC is equilateral only if it is isosceles. Q if P. Q if P. That is, triangle ABC is isosceles if it is equilateral. That is, P implies Q or Q if P. P implies Q or P only if Q. Next,
P is sufficient for Q, that is, triangle ABC is equilateral, is a sufficient condition for it is to be isosceles. That is, isosceles avasana, triangle ABC isosceles avasana, sufficient condition on the triangle ABC equilateral. That is, P is sufficient for Q. Q is necessary for P. Q is necessary for P. What do I mean? P implies Q. That is, Q is necessary for P. Okay. That is, triangle ABC is isosceles, is a necessary condition for it to be equilateral. Okay. ഇത്രയും കേസുകൾ വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അതായത് ഇംപ്ലിക്കേഷന് ഇതെല്ലാം സെയിം ആണ്. ഓക്കെ, ഇങ്ങനെയൊക്കെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാം. ഇഫ് പി ദെൻ ക്യു എന്നുള്ളതിന് പകരം നമുക്ക് ഇതെല്ലാം യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇഫ് ട്രയാംഗിൾ എ ബി സി ഇസ് ഇക്വിലാറ്ററൽ ദെൻ ഇറ്റ് ഈസ് ഐസോസ്കലസ് എന്നുള്ള സെന്റൻസിന് പകരം നമുക്ക് ഇത്രയും സെന്റൻസ് യൂസ് ചെയ്യാം. ഓക്കെ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിലൊരു കൺഫ്യൂഷൻ വരുന്നത് ഇതാണ്, ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഓക്കെ ആയിരിക്കും. പി ഓൺലി ഇഫ് ക്യു, ക്യു ഇഫ് പി, ഓർ പി ഇഫ് ക്യു. ഇപ്പോ പി ഓൺലി ഇഫ് ക്യു എന്നുള്ളതും പി ഇഫ് ക്യു എന്നുള്ളതും സെയിം അല്ല. ഓക്കെ, പി ഓൺലി ഇഫ് ക്യു എന്നുള്ളതിന് സെയിം ആവുന്നത് ക്യു ഇഫ് പി ആണ്. ക്യു ഇഫ് പി, പി ഇഫ് ക്യു മീൻസ് വാട്ട് ഇസ് പി ഇഫ് ക്യു? ഇഫ് ക്യു ദെൻ പി, ദാറ്റ് ഇസ് പി ഇഫ്, പി ഇഫ് ക്യു മീൻസ് ദിസ് ഇസ് ആക്ച്വലി ഇഫ് ക്യു ദെൻ പി എന്നാണ് വരാം. ഇഫ് ക്യു ദെൻ പി, അതാണ് ഇത് പറയുന്നത്. പി ഓൺലി ഇഫ് എന്നല്ല, പി ഓൺലി ഇഫ്, ഇത് ഒരൊറ്റ വേർഡായിട്ട് യൂസ് ചെയ്യണം. അതായത് പി ഓൺലി ഇഫ് ക്യു, ദാറ്റ് ഇസ് പി ഓൺലി ഇഫ് ക്യു. ഓക്കെ, ദാറ്റ് ഇസ് ക്യു അല്ലെങ്കിൽ പിന്നെ പി ഇല്ല, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, P only if Q. To construct the truth table for implication if P then Q, we can consider an example. Let P be the proposition you wash my car and Q be the proposition I will give you rupees 100. So the implication P implies Q, that is, if P then Q, is given by if you wash my car then I will give you rupees 100. അതായത് ഇവിടെ കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ് എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇഫ് യു വാഷ് മൈ കാർ ദെൻ ഐ വിൽ ഗിവ് യു റുപ്പീസ് 100. അതായത് നീ എൻ്റെ കാർ വാഷ് ചെയ്യുകയാണെങ്കിൽ നിനക്ക് ഞാൻ 100 രൂപ തരാം. അതാണ് ഇവിടുത്തെ കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു പ്രോമിസ് ആണ്. ഇത് നമ്മൾ പ്രോമിസ് ചെയ്യുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെയ്യുകയാണെങ്കിൽ, അതായത് കാർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഐ വിൽ ഗിവ് യു റുപ്പീസ് 100, 100 രൂപ തരാമെന്നുള്ള ഒരു പ്രോമിസ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ സപ്പോസ് പി ട്രൂ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് വിചാരിക്കുക, ക്യൂവും ട്രൂ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് വിചാരിക്കുക. ഓക്കെ, ട്രൂത്ത് വാല്യൂ ഓഫ് പിയും ക്യൂ ടി ആണെങ്കിൽ, അതായത് യു ഇഫ് യു വാഷ് മൈ കാർ, അതായത് ട്രൂ സ്റ്റേറ്റ്മെന്റ് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഐ വിൽ ഗിവ് യു റുപ്പീസ് 100, അതൊരു ട്രൂ കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണെന്ന് അർത്ഥം. ക്ലിയർ? അതായത് ഈ ഇംപ്ലിക്കേഷൻ എന്തായിരിക്കും? ട്രൂ ആണ്. കാരണം ഇഫ് യു വാഷ് മൈ കാർ ദെൻ ഐ വിൽ ഗിവ് യു റുപ്പീസ് 100, അതൊരു ട്രൂ ട്രൂ ഇംപ്ലിക്കേഷൻ ആണ്. അതുകൊണ്ട് തന്നെ പി ട്രൂ, ക്യൂൺ ട്രൂ ആണ്, ഇംപ്ലൈസ് ക്യൂ എന്തായിരിക്കും? ട്രൂ ആയിരിക്കും. ഓക്കെ, നൗ സെക്കൻഡ്, ഇഫ് ദി ട്രൂത്ത് വാല്യൂ ഓഫ് പി ഇസ് ടി ആൻഡ് ട്രൂത്ത് വാല്യൂ ഓഫ് ക്യൂ ഇസ് എഫ്, അതായത് സ്റ്റേറ്റ്മെന്റ് പി ട്രൂ ആണ്, സ്റ്റേറ്റ്മെന്റ് ക്യൂ ഫോൾസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഫ് യു വാഷ് മൈ കാർ, കാർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ ട്രൂ ആണ്, കാർ വാഷ് ചെയ്യുന്നുണ്ട്. പിന്നെ ക്യൂ റോങ് ആണ് അല്ലെങ്കിൽ ക്യൂ ഫോൾസ് ആണ്, അതായത് ഐ വിൽ നോട്ട് ഗിവ് യു ഓർ ഐ വിൽ നോട്ട് പേ യു റുപ്പീസ് 100, കാർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിനക്ക് 100 രൂപ തരുന്നില്ല എന്നാണ് പറഞ്ഞത്. അതൊരു ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്, അല്ലെങ്കിൽ ഒരു റോങ് ഇംപ്ലിക്കേഷൻ ആണ്. കാരണം ഇവിടെ ഇവിടുത്തെ കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രോമിസ് വയലേറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ. പ്രോമിസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എൻ്റെ കാർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ഞാൻ 100 രൂപ തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നത് എന്താണ്, പി ട്രൂ ക്യൂ ഫോൾസും ആണെങ്കിൽ, അതായത് ഇഫ് യു വാഷ് മൈ കാർ ഐ വിൽ നോട്ട് ഗിവ് യു റുപ്പീസ് 100 എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു ഒരു ഇറ്റ്സ് നോട്ട് എ ട്രൂ സ്റ്റേറ്റ്മെന്റ്, അല്ലെങ്കിൽ ഇറ്റ്സ് എ ഫോൾസ് ഇംപ്ലിക്കേഷൻ. ഓക്കെ, അപ്പോൾ ഫോൾസ് ഇംപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ പി ഇംപ്ലൈസ് ക്യൂ എന്നുള്ളൊരു ഫോൾസ് ഇംപ്ലിക്കേഷൻ ആണ്. വെനെവർ വെൻ പി ഇസ് ടി ആൻഡ് ക്യൂ ഇസ് എഫ്, സോ യു വിൽ ഹാവ് പി ഇംപ്ലൈസ് ക്യൂ ഈക്വൽ ടു എഫ്. ഓക്കെ, ദാറ്റ് ഈസ് ട്രൂത്ത് വാല്യൂ ഓഫ് പി ഇംപ്ലൈസ് ക്യൂ ഇസ് എഫ്. നൗ നെക്സ്റ്റ് പറയുന്നത്,
P's truth value F ആണ് Q true ആണ് ഓക്കേ P false ആണ് Q true ആണ് അങ്ങനെയെങ്കിൽ ഓക്കേ അതായത് if you do not wash my car ഓക്കേ if അതായത് ഇത് false ആവാ P false ആവാ എന്ന് പറഞ്ഞാൽ വാഷ് ചെയ്യാതിരിക്കാനാണ് അപ്പോൾ if you do not wash my car അപ്പോൾ ഈ ഇത് ഫോൾസ് ആവുകയാണെങ്കിൽ അതായത് ഈ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പി ഫോൾസ് ആവുകയാണെങ്കിൽ അല്ലെങ്കിൽ ട്രൂ അല്ലാതിരിക്കുകയാണെങ്കിൽ അർത്ഥം എന്താ ഇതൊരു കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാലാണ് എന്തുള്ളൂ അടുത്ത സ്റ്റേറ്റ്മെന്റ് നമ്മൾ ആ പ്രോമിസിലേക്ക് കടക്കേണ്ട ആവശ്യമുള്ളൂ ഓക്കെ അപ്പോൾ ഇത് ഫോൾസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അർത്ഥം ഇഫ് യു ഡു നോട്ട് വാഷ് മൈ കാർ നീ എൻ്റെ കാർ വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഈ പ്രോമിസ് നമുക്ക് വയലേറ്റ് ചെയ്താലും കുഴപ്പമില്ല ഇനി പൈസ കൊടുത്താലും കുഴപ്പമില്ല ക്ലിയർ അതായത് ഇയാൾ കാർ വാഷ് ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് വേണമെങ്കിൽ 100 രൂപ കൊടുക്കാം കൊടുക്കാതിരിക്കാം രണ്ടിനും ചാൻസ് ഉണ്ട് ഓക്കെ കൊടുത്താലും ഇല്ലെങ്കിലും എന്തായിരിക്കും ഈ ഇംപ്ലിക്കേഷൻ ട്രൂ ആണ് കാരണം ഈ ഇംപ്ലിക്കേഷൻ വയലേറ്റ് ചെയ്യപ്പെടുന്നില്ല ഇംപ്ലിക്കേഷൻ വയലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഫ് യു വാഷ് മൈ കാർ അതായത് ഇത് ട്രൂ ആയിട്ട് ഇത് ഫോൾസ് ആവുക എന്നുള്ളതാണ് അതാണ് വയലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഓക്കെ അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ട്രൂ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൺസിഡർ ചെയ്യാം ഓക്കെ അതായത് ഈ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റിൽ വരുമ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണെങ്കിൽ മാത്രമേ എന്തേ ഉള്ളൂ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റിലേക്ക് നമ്മൾ ഫോർവേഡ് ചെയ്യാൻ ആവശ്യമുള്ളൂ അല്ലാതെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ട്രൂ അല്ല എങ്കിൽ പിന്നെ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് നമ്മൾ വാല്യൂ ചെയ്യണ ആവശ്യമില്ല ഓക്കെ അപ്പോൾ ഇത് ഈ സ്റ്റേറ്റ്മെന്റിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഫോൾസ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല ഓക്കെ സോ പി എഫും അതുപോലെ തന്നെ ക്യൂവിൻ്റെ ട്രൂത്ത് വാല്യൂ ടിയും ആണെങ്കിൽ പി ഇംപ്ലൈസ് ക്യൂവിൻ്റെ ട്രൂത്ത് വാല്യൂ ടി ആയിരിക്കും ഓക്കെ നോ നെക്സ്റ്റ് വരുന്നത് രണ്ടും എഫ് ആണെങ്കിൽ അതായത് പിയുടെയും ക്യൂടെയും ട്രൂത്ത് വാല്യൂ എഫ് ആണെങ്കിൽ അതായത് ഇഫ് യു ഡു നോട്ട് വാഷ് മൈ കാർ ഇനി വാഷ് ചെയ്തിട്ടില്ല എങ്കിൽ നോർമലി നമുക്ക് എന്ത് വേണം വാഷ് ചെയ്യുകയാണെങ്കിൽ ഐ വിൽ ഗിവ് യു ₹100 അതാണ് ഒരു ട്രൂ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക അപ്പോൾ വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും ഇഫ് യു ഡു നോട്ട് വാഷ് മൈ കാർ അപ്പോൾ ട്രൂ സ്റ്റേറ്റ്മെന്റ് ആവണമെങ്കിൽ എന്താവണം ഇതും ട്രൂ ആവാതിരുന്നാൽ മതി ഓക്കെ ഇവിടെ വാഷ് ചെയ്യുന്നില്ല എങ്കിൽ നിനക്ക് ഞാൻ ക്യാഷ് തരുന്നില്ല ഇഫ് യു ഡു നോട്ട് വാഷ് മൈ കാർ ദെൻ ഐ വിൽ നോട്ട് ഗിവ് യു ₹100 അതൊരു പിന്നെ ഫോൾസ് സ്റ്റേറ്റ്മെന്റ് അല്ല വാഷ് ചെയ്യാത്തത് കൊണ്ട് ക്യാഷ് കൊടുക്കുന്നില്ല എന്നുള്ള രൂപത്തിലാണ് അതുകൊണ്ട് ഫോൾസ് സ്റ്റേറ്റ്മെന്റ് അല്ല അതുകൊണ്ട് എന്തായിരിക്കും അതും ട്രൂ ആയിരിക്കും ഓക്കെ സോ ഇംപ്ലിക്കേഷനിൽ ഫോൾസ് ഈ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ട്രൂ ദെൻ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഫോൾസ് ആണെങ്കിൽ മാത്രമേ എന്തുള്ളൂ ഫോൾസ് വരുന്നുള്ളൂ ബാക്കി എല്ലാ കേസിലും എന്തായിരിക്കും ട്രൂ ആണ് വരിക ക്ലിയർ ഇതാണ് ട്രൂത്ത് ടേബിൾ ഫോർ ഇംപ്ലിക്കേഷൻ ഓക്കെ അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റേറ്റ്മെന്റ് പി എന്നുള്ളത് ഫോൾസ് ആണെങ്കിൽ നമ്മുടെ ഇംപ്ലിക്കേഷൻ ഈസ് ബൈ ഡീഫോൾട്ട് ഇറ്റ് ഈസ് ട്രൂ ഓക്കെ അപ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം ഒരു ഇംപ്ലിക്കേഷനിൽ അല്ലെങ്കിൽ ഒരു കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റിൽ പി ഇംപ്ലൈസ് ക്യൂ എന്നുള്ളൊരു കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റിൽ പിയുടെ ട്രൂത്ത് വാല്യൂ ഫോൾസ് ആണെന്നുണ്ടെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് പറയാം അല്ലെങ്കിൽ ഇംപ്ലിക്കേഷൻ നമുക്ക് ട്രൂ ആണെന്ന് പറയാം ബൈ ഡീഫോൾട്ട് ഓക്കെ അപ്പൊ ഇങ്ങനെ ഈ പി ഫോൾസ് ആണെങ്കിൽ ദിസ് ഇംപ്ലിക്കേഷൻ ഈസ് സെഡ് ടു ബി വാക്വസ്ലി ട്രൂ ഇഫ് പി ഈസ് ഫോൾസ് ദെൻ ദിസ് ഇംപ്ലിക്കേഷൻ ഈസ് സെഡ് ടു ബി വാക്വസ്ലി ട്രൂ ഓക്കെ ഇങ്ങനെ പറയാൻ പറ്റും പി ഫോൾസ് ആണെങ്കിൽ ഓക്കെ നൗ കറസ്പോണ്ടിങ് ടു ആൻ ഇംപ്ലിക്കേഷൻ പി ഇംപ്ലൈസ് ക്യൂ വി ക്യാൻ ഡിഫൈൻ 3 അതർ ഇംപ്ലിക്കേഷൻസ് corresponding to this implication we can define 3 other implications which are converse inverse and contrapositive okay so suppose we have the implication p implies q then the converse of this implication p implies q is q implies p that is just switch the premise and conclusion or just switch the hypothesis and conclusion in p implies q right പി ഇംപ്ലൈസ് ക്യൂവിൻ്റെ കോൺവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂ ഇംപ്ലൈസ് പി ആണ് ഹൈപ്പോത്തസിസും കൺക്ലൂഷനും ജസ്റ്റ് എന്ത് ചെയ്യുക ഇൻ്റർചേഞ്ച് ചെയ്യുക അല്ലെങ്കിൽ സ്വിച്ച് ചെയ്യുക ഓക്കെ അതാണ് കോൺവേഴ്സ് എന്ന് പറയുന്നത് സോ നൗ ഇൻവേഴ്സ് വാട്ട് ഈസ് ഇൻവേഴ്സ് ഓഫ് പി ഇംപ്ലൈസ് ക്യൂ സോ സപ്പോസ് വി ഹാവ് ദി ഇംപ്ലിക്കേഷൻ പി ഇംപ്ലൈസ് ക്യൂ ദെൻ ദി ഇൻവേഴ്സ് ഓഫ് പി ഇംപ്ലൈസ് ക്യൂ ഈസ് നത്തിങ് ബട്ട് നെഗേഷൻ പി ഇംപ്ലൈസ് നെഗേഷൻ ക്യൂ ഓക്കെ ദാറ്റ് ഈസ് പി ഇംപ്ലൈസ് ക്യൂ എന്ന ഇംപ്ലിക്കേഷൻ്റെ ഇൻവേഴ്സ് എന്ന് പറയുന്നത് എന്താണ്
negation P implies negation Q. അതായത് ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഈ പ്രിമൈസും കൺക്ലൂഷനും നെഗേഷൻ എടുക്കുക. ഓക്കെ, ദെൻ കോൺട്രാ പോസിറ്റീവ് ഓഫ് പി ഇംപ്ലൈസ് ക്യൂ. കോൺട്രാ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺട്രാ പോസിറ്റീവ് ഓഫ് പി ഇംപ്ലൈസ് ക്യൂ ഇസ് നത്തിങ് ബട്ട് നെഗേഷൻ ക്യൂ ഇംപ്ലൈസ് നെഗേഷൻ പി. അപ്പോൾ ആദ്യം അതിനെ പ്രിമൈസിനെയും അല്ലെങ്കിൽ ഹൈപ്പോത്തസിനെയും കൺക്ലൂഷനെയും നെഗേറ്റ് ചെയ്യുക, ദെൻ സ്വിച്ച് ചെയ്യുക. ഓക്കെ, സോ പി ഇംപ്ലൈസ് ക്യൂ എന്നുള്ളതിന് കോൺട്രാ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗേഷൻ ക്യൂ ഇംപ്ലൈസ് നെഗേഷൻ പി, അതാണ് കോൺട്രാ പോസിറ്റീവ്. ദിസ് ഇസ് ഇൻവേർഷൻ ആൻഡ് കോൺവേഴ്സ് ഇസ് ക്യൂ ഇംപ്ലൈസ് പി. റൈറ്റ്, അപ്പോൾ ഏതൊരു ഇംപ്ലിക്കേഷന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് ഈ മൂന്ന് ഇംപ്ലിക്കേഷൻസും കൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത എക്സാമ്പിൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ ലെറ്റ് പി ഇംപ്ലൈസ് ക്യൂ, കൺസിഡർ ദി ഇംപ്ലിക്കേഷൻ പി ഇംപ്ലൈസ് ക്യൂ. ഇഫ് ട്രയാംഗിൾ എ ബി സി ഇസ് ഇക്വിലാറ്ററൽ ദെൻ ഇറ്റ് ഈസ് ഐസോസെലസ്. ദാറ്റ് ഈസ് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രയാംഗിൾ എ ബി സി ഇസ് ഇക്വിലാറ്ററൽ ആൻഡ് ക്യൂ ഇസ് ട്രയാംഗിൾ എ ബി സി ഇസ് ഐസോസെലസ്. ഓക്കെ, നൗ വാട്ട് വിൽ ബി ദി കോൺവേഴ്സ്, ഇൻവേഴ്സ് ആൻഡ് ദി കോൺട്രാപോസിറ്റീവ്. ഓക്കെ, സോ ദി കോൺവേഴ്സ് ഓഫ് ദിസ് പി ഇംപ്ലൈസ് ക്യൂ ഇസ് നത്തിങ് ബട്ട് ക്യൂ ഇംപ്ലൈസ് പി. ദാറ്റ് ഈസ് ഇഫ് ട്രയാംഗിൾ എ ബി സി ഇസ് ഐസോസെലസ് ദെൻ ഇറ്റ് ഇസ് ഇക്വിലാറ്ററൽ. ദാറ്റ് ഈസ് ദിസ് ഇഫ് ട്രയാംഗിൾ എ ബി സി ഇസ് ഐസോസെലസ് ദെൻ ഇറ്റ് ഇസ് ഇക്വിലാറ്ററൽ. അതാണ് കോൺവേഴ്സ്. നൗ ഇൻവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വരും? നമുക്കറിയാം ദിസ് ഇസ് പി ഇൻവേഴ്സ് ക്യൂ, പി ഇംപ്ലൈസ് ക്യൂ. ദെൻ ഇൻവേഴ്സ് വിൽ ബി നെഗേഷൻ ഇംപ്ലൈസ് നെഗേഷൻ പി ഇംപ്ലൈസ് നെഗേഷൻ ക്യൂ. ദാറ്റ് ഈസ് ഇഫ് ട്രയാംഗിൾ എ ബി സി ഇസ് നോട്ട് ഇക്വിലാറ്ററൽ ദെൻ ഇറ്റ് ഇസ് നോട്ട് ഐസോസെലസ്. ഓക്കെ, നെഗേഷൻ ഓഫ് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയർ പി ഇസ് ട്രയാംഗിൾ എ ബി സി ഇസ് ഇക്വിലാറ്ററൽ. സോ നെഗേഷൻ ഓഫ് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രയാംഗിൾ എ ബി സി ഇസ് നോട്ട് ഇക്വിലാറ്ററൽ. ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഇസ് ഐസോസെലസ്. ട്രയാംഗിൾ എ ബി സി ഇസ് ഐസോസെലസ്, ദാറ്റ് ഈസ് ക്യൂ. നെഗേഷൻ ക്യൂ എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് നോട്ട് ഐസോസെലസ്. സോ നെഗേഷൻ പി ഇംപ്ലൈസ് നെഗേഷൻ ക്യൂ. ദാറ്റ് ഇസ് ഇൻവേഴ്സ് ഇസ് നത്തിങ് ബട്ട് ഇഫ് ട്രയാംഗിൾ എ ബി സി ഇസ് നോട്ട് ഇക്വിലാറ്ററൽ ദെൻ ഇറ്റ് ഇസ് നോട്ട് ഐസോസെലസ്. ക്ലിയർ? Now what is, what about the contrapositive? Contrapositive of P implies Q, we know that it is negation Q implies negation P. Okay, that means negation Q means if triangle ABC is not isosceles, then it is not equilateral. Okay, that is what is the contrapositive. Clear? So you just try to find the truth tables for converse, inverse and contrapositive. Okay.